കേരളത്തെ ഒന്നാകെ നടക്കിയ പത്തനംതിട്ട ഇലന്തൂരിലെ നരബലിയെ കുറിച്ചുള്ള വാർത്തയിലേക്കാണ് പോലീസ് കയറി വീണ്ടും പോകുന്നത്. രണ്ട് സ്ത്രീകളെ തലയർത്ത് കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. തമിഴ്നാട് സ്വദേശിനി പത്മ, തൃശൂർ വടക്കാഞ്ചേരിയിലെ റോസ്ലി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ തിരുവല്ല സ്വദേശികളായ ഭഗവത് സിംഗ് ഭാര്യ ലൈല, ഏജന്റ് ഷാഫി എന്നിവരാണ് പിടിയിലായത്. ഷാഫിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഷാഫിയാണ് ഈ കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഷാഫിയുടെ തെളിവെടുപ്പ് സ്ഥലത്തെ പൂർത്തിയായി. അതിനുശേഷം മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടി. അവിടെ നിന്നും ഈ സംഭവ സ്ഥലത്ത് നിന്നും ലഭിച്ചു വന്ന വിവരങ്ങളും പുറത്തുവരുന്നു. മൂന്ന് പേരും ചേർന്ന് കൈയും കാലും കെട്ടിയിട്ട ശേഷം തലയറുത്തു കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിശദാംശങ്ങളുമായി ആർ അരുൺരാജ് ചേരുന്നുണ്ട്. അരുൺ, നേരത്തെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശദീകരിച്ചത് എങ്ങനെ ഈ കൊലപാതകം നടത്തിയെന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല, അത്രയ്ക്കും നിഷ്ഠൂരമായിട്ടുള്ള അരുൺ കൊലയാണ് നടന്നതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ പ്രാഥമികമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണത്തിൽ എങ്ങനെ കൊല നടത്തി, ഈ കൊലപാതകത്തിന് ശേഷം എവിടെ മൃതദേഹം ഒളിപ്പിച്ചു എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിൽ നിന്നും ലഭിക്കുന്നുണ്ടോ അരുൺ? തീർച്ചയായും ടോം, എന്തായാലും ഈ കൊലപാതകം സംബന്ധിച്ച കൃത്യമായ വിവരം ഇപ്പോൾ പോലീസിന് ലഭിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് ഫേസ്ബുക്കിൽ കൂടെ വളരെയേറെ കവിതകൾ എഴുതിയാണ്, ഈ ഹൈക്കോ കവിതകളിലൂടെയാണ് ഈ ഭഗവത് സിംഗ് സാമൂഹ്യ മാധ്യമങ്ങളിലും ജനശ്രദ്ധയും അടക്കം ആകർഷിക്കുന്നത്. പിന്നീട് ഈ ഫേസ്ബുക്കിലൂടെ ഉള്ള പ്രവർത്തനം, പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ സേവനവും അടക്കം ഈ ഭഗവത് സിംഗിന് ഉണ്ടായിരുന്നു. ഈ ഭഗവത് സിംഗിനെ കുറിച്ച് നാട്ടുകാർക്കും അതുകൊണ്ട് തന്നെ മറ്റൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഷാഫി എന്ന ഷാഫി ഒരു പ്രൊഫൈൽ വഴിയാണ്, ഒരു വ്യാജ പ്രൊഫൈൽ വഴിയാണ് ഈ ഭഗത് സിംഗുമായി ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ലൈലയുമായാണ് ആദ്യഘട്ടത്തിൽ ഈ സൗഹൃദം, പിന്നീട് ഈ ആഭിചാര കർമ്മങ്ങളിലേക്കടക്കം നയിക്കുകയും ചെയ്തു. ശ്രീദേവി എന്ന ഒരു പ്രൊഫൈൽ വഴി, വ്യാജ പ്രൊഫൈലാണ്, ആ പ്രൊഫൈൽ വഴിയായിരുന്നു ഈ ബന്ധം പിന്നീട് വലിയ തോതിൽ വളരുകയും ഇത്തരത്തിൽ ആ വലിയ രീതിയിൽ വീട്ടിൽ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി ആഭിചാരം നടത്തണം അതിന് ഇവരുമായി ബന്ധം സ്ഥാപിച്ചത്. ഒടുവിൽ ഈ റഷീദായി തന്നെ എത്തിയത് ഷാഫി ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ത്രീകളെ, അത് ഈ നരബലി കൊടുക്കുന്നതിനായി രണ്ട് സ്ത്രീകളെ തിരഞ്ഞെടുക്കുന്നതും ഷാഫിയാണ്. ഷാഫി സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന ഒരു വാഗ്ദാനം നൽകിക്കൊണ്ട് 10 ലക്ഷം രൂപ മുറിച്ചു മാറ്റുകയും ഇതിൽ നിന്ന് രക്തം വാർന്ന് പോകുന്നതുവരെ കാത്തുവെക്കുകയും ഒരു ഒരു സാവകാശം കൊടുക്കുന്നു. പിന്നീട് ഈ സ്വകാര്യ ഭാഗങ്ങളിലടക്കം കത്തിക്കൊണ്ട് മുറിച്ചുകൊണ്ടാണ് പിന്നീട് ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയത്. ഒടുവിൽ ഈ കൊലപാതകം സ്ഥിരീകരിക്കാൻ കഴുത്തിൽ കത്തിക്കൊണ്ട് ഭാര്യയായ ഈ ഭഗവത് സിംഗിന്റെ ഭാര്യയായ ലൈലയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ട് ഈ കൊലപാതകത്തിൽ പങ്കാളിയായി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൊലപാതകം ചെയ്യുന്ന ഘട്ടത്തിൽ ഇത് സക്സസ് ആയില്ല, അല്ലെങ്കിൽ ഈ മന്ത്രവാദം സക്സസ് ആയില്ല എന്നുള്ള ഒറ്റ വാദം കൊണ്ടാണ് രണ്ടാമത്തെ സ്ത്രീയെ വീണ്ടും തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ സാമ്പത്തിക ലാഭം അടക്കം ഉണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ ഷാഫി നിരവധി തവണ ഈ ഭഗത് സിംഗിന്റെ കയ്യിൽ നിന്ന് പണവും കൈപ്പറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ഷാഫിയാണ് ഇതിൽ മുഖ്യ സൂത്രധാരൻ എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നു. എല്ലാ കാര്യവും ഇതിൽ കൃത്യമായി അറിയാവുന്നതും ഷാഫിക്കാണ്, ഷാഫിയുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ടാണ് ഇന്ന് ഷാഫിയെ തന്നെ ഈ വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഷാഫിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇക്കട്ടത്തിൽ പോലീസ് പ്രധാനമായും ശേഖരിക്കുന്നത്. ഷാഫിൽ നിന്നുള്ള വിവരങ്ങൾ പോലീസ് കൂടുതൽ ശേഖരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെളിവെടുപ്പിലാണ് മൃതദേഹ അവശിഷ്ടം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ മറ്റ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന ഈ സംഭവസ്ഥലത്ത് തുടരുകയാണ്. മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ CH നാഗരാജു അറിയിച്ചു. ഏജന്റായ മുഹമ്മദ് ഷാഫിയാണ് പ്രധാന പ്രതി. ഇയാളുടെ പ്രധാന ഉദ്ദേശം പണമെന്നും കമ്മീഷണർ വ്യക്തമാക്കി. കൊലയ്ക്ക് പിന്നിലെ മറ്റ് കാരണങ്ങൾ പരിശോധിക്കുകയാണ്. മറ്റ് സ്ത്രീകളെ സമാനമായ ആവശ്യത്തിന് ഷാഫി സമീപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും CH നാഗരാജു പറഞ്ഞു. CCTV വിജുവൽ കിട്ടിയത് കൊണ്ട് നമുക്ക് ഷാഫി കിട്ടി. ഷാഫിനെ ചോദ്യം ചെയ്യുമ്പോൾ അവർ കിട്ടി. ബട്ട് ഐ എം നോട്ട് ഗെറ്റിംഗ് ഇൻടു ദി നിറ്റിഗ്രിറ്റീസ്. ബോഡി എക്സിമേഷൻ ഇപ്പോൾ നടക്കുകയാണ്, അവിടെ എത്തി നമ്മുടെ ടീം. മണി തന്നെയാണോ മോട്ടീവ്?
മോട്ടീവ് ഓഫ് ഷാഫി ഈസ് മെനി തിങ്സ് ദാറ്റ് വി ആർ ഇൻവെസ്റ്റിഗേറ്റിംഗ്, നോട്ട് ഓൺലി മണി. മോട്ടീവ് ഓഫ് ദ കപ്പിൾ ഈസ് ഫിനാൻഷ്യൽ ഗെയിൻ ത്രൂ റിച്വലിസ്റ്റിക് ഹ്യൂമൻ സാക്രിഫൈസ്. വൺ ഓഫ് ദ മോട്ടീവ്സ് ഈസ് മണി. ഷാഫിയുടെ ഒരു മോട്ടീവാണ് മണി, മറ്റേ മോട്ടീവ്സ് കൂടെ ഉണ്ട്.